വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അവർക്ക് മാത്രമൊന്നല്ല കേട്ടോ, നമ്മുടെ കുട്ടികൾക്കും ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ബീട്രൂട്ടാണ്. ഒരു ബീട്രൂട്ട് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, അത്യാവശ്യം ഒരു വലുപ്പമുള്ള ബീട്രൂട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം, അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, നല്ലപോലെ തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കൂടെ വേണം. ഇതിൽ തരിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ, കാരണം നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് തരി ഉണ്ടാകുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കണ്ടല്ലോ ഇതുപോലെയാണ് ബാറ്റർ ഉണ്ടാവേണ്ടത്, കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കൊരു ദോശച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. ഇതുപോലെ പരത്തിയെടുക്കുക, തിന്നായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇത് നമുക്ക് വേവാൻ വേണ്ടിയിട്ട് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. എപ്പോഴും കട്ടി കുറഞ്ഞ് പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ഏലക്കയുടെ പൊടി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോ 1/2 ടീസ്പൂണോ അത്ര വേണം, നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാൻ ഇതിലേക്ക് ഒരു 1/2 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് നിങ്ങൾക്ക് കുറക്കണമെങ്കിൽ കുറക്കാം കേട്ടോ, മധുരം ഒരുപാട് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് കുറച്ചെടുക്കാം, കാരണം മധുരം ഇനിയും വരാനുണ്ട്. അപ്പോൾ അതിന് അനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ നെയ്യിലേക്ക് നമ്മൾ മുട്ട ചേർക്കുന്നതിൻ്റെ മുൻപായിട്ട് വേണം കാഷ്യൂനട്ടും റൈസിൻസും ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് പിന്നെ അത് വീണ്ടും ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഇവിടെ മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് പകുതിയാക്കി വെച്ചു, അതായത് കംപ്ലീറ്റ് കുക്കാകാണ്ട് വെച്ചിട്ട് ആ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കാഷ്യൂനട്ടും റൈസിൻസും ബദാമും കൂടെ ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ അളവ് ശരിക്കും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം, അതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി വറുത്ത് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും അതൊന്ന് നമ്മളൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പകുതിയായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ ഇത് ഇട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ മുട്ട ചേർക്കുന്നതിന് മുൻപ് ഇതങ്ങ് വറുത്തെടുത്താൽ മതി, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മുട്ട വെച്ചാൽ ഈ ഒരു ഇത് ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചെയ്തെടുക്കുന്നത് പഞ്ചസാര ഒന്ന് സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ചൊന്ന് പകുതി ആവുന്ന വരെ ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ദോശ ഉണ്ടല്ലോ അതിൻ്റെ താഴെയുള്ള ഭാഗം, അതായത് ചുട്ടെടുക്കുമ്പോൾ താഴെ വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ അതാണ് കേട്ടോ ഇങ്ങനെ വെക്കേണ്ടത്. മുകളിലോട്ടായിട്ട് വെച്ചിട്ട് ഫില്ലിംഗ് ഈ ഭാഗത്താണ് വെക്കേണ്ടത്. ഫില്ലിംഗ് ഈ ഭാഗത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഇത് 4 ഭാഗത്ത് നിന്നാക്കി മടക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഫില്ലിംഗ് എത്രത്തോളം വെക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് നിറയെ ഫില്ലിംഗ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 6 മുട്ടയൊക്കെ ചേർത്തിട്ട് ഇതേ അളവിൽ തന്നെ പഞ്ചസാരയൊക്കെ ഇതേ അളവിൽ തന്നെ മതി അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫില്ലിംഗ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ 4 ഭാഗത്തു നിന്നും മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ കട്ട് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിനി ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിക്കുന്നുണ്ടല്ലോ അത് ഇതിൻ്റെ അകത്തോട്ട് ഒന്ന് പോകാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഷുഗർ സിറപ്പ് ഇതിലേക്ക് വേണ്ടാന്ന് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്ന ഒരു സംഗതി കൂടെയാണ്. പക്ഷേ ഇത് നമ്മൾ ശരിക്കും വിളമ്പുന്നത് ഈ രീതിക്കാണ്, നമ്മൾ വിളമ്പുന്ന സമയത്താണ് കേട്ടോ ഇതുപോലെ പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒഴിച്ചു വെക്കേണ്ട, കാരണം അത് പെട്ടെന്ന് ഇങ്ങനെ സോക്കായി പോകും, ഈ ഒരു അപ്പം ഭയങ്കരമായിട്ട് കുതിർന്നു പോകും. അപ്പം നമ്മളിത് വിളമ്പുന്ന ആ ഒരു സമയത്ത് മാത്രമാണ് പഞ്ചസാരയുടെ ഈ ഒരു പാനി നമ്മളൊന്ന് ഒഴിച്ചിട്ട് കഴിക്കുന്നത്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റം തന്നെയാണ്. അപ്പം നമ്മുടെ പനീർ പെട്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. പനീർ പെട്ടി തന്നെ നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ട് കുറച്ചുകൂടെ കളർഫുൾ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.